കോഴിക്കോട് സൗത്ത് ബീച്ചിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. മുഖദാർ സ്വദേശി ആസിഫാണ് മരിച്ചത്. കടൽ ഭിത്തിയിലെ കല്ലിൽ തല കുടുങ്ങിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കോഴിക്കോട് സൗത്ത് ബീച്ച് പരിസരത്ത് പെട്രോൾ പമ്പിന് സമീപം കടൽ ഭിത്തിയിൽ കുടുങ്ങിയ നിലയിൽ ഒരു യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. പോലീസൊക്കെ എത്തി അതിന്റെ പ്രാഥമിക പരിശോധനയും ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിന്റെ ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. കടൽ ഭിത്തിയിൽ കല്ലിനിടയിൽ തല കുടുങ്ങിയ അവസ്ഥയിലാണ് ഉള്ളത്. മുഖദാർ സ്വദേശിയായിട്ടുള്ള ആസിഫ് എന്ന യുവാവാണ് ഈ തരത്തിൽ ആസിഫിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. അത് ആസിഫിനെ കണ്ട് ഇവിടെയുള്ള ആളുകൾ അത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിലിപ്പോൾ പോലീസ് അസ്വാഭാവിക മരണത്തിനാണ് കേസെടുക്കുക. കാരണം ഇത് തല ഉള്ളിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയതുകൊണ്ട് തന്നെ എന്താണ് കൃത്യമായ മരണകാരണം, എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല എന്നുള്ളതാണ് കാര്യം. എന്തായാലും പോലീസ് ഇൻക്വസ്റ്റ് നടപടികളടക്കം പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികളും പൂർത്തീകരിക്കും. അതിനുശേഷമായിരിക്കും എന്താണ് കൃത്യമായ മരണകാരണം എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടാവുകയുള്ളൂ. ഇന്നലെ വൈകുന്നേരം ഞാൻ കണ്ട ആളാ. വൈകുന്നേരം ഒരു ഓട്ടോറിക്ഷ ആയിട്ട് കണ്ട് ഇന്നലെ രാത്രി ഇവിടെ വന്നപ്പോൾ ഓട്ടോ ഇവിടെ പുറത്ത് തന്നെ ഉണ്ട്. 10 മണിയോട് കൂടി പോലീസ് പെട്രോളിങ്ങിൽ ശ്രദ്ധിച്ചിട്ടില്ല, കാര്യങ്ങൾ ഓരോ ശ്രദ്ധയിലും വന്നിട്ടില്ല. എൻ്റെ അമ്മേൻ്റെ മോനാണ്. ഇന്നലെ വീട്ടിലുണ്ടായിരുന്നോ? ഇന്നലെ ഞാൻ 2-3 ദിവസമായിട്ട് കണ്ടില്ല. നൗഷാക്ക പറഞ്ഞപ്പോഴാണ് ഇന്നലെ കണ്ടെന്ന് പറഞ്ഞു. അവിടെ ആരോഗ്യത്തിന് അങ്ങനത്തെ പ്രശ്നമൊന്നും കണ്ടിട്ടില്ല. ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ്. ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ്. അതാണ് കാര്യം. എന്താണ് കൃത്യമായി സംഭവിച്ചതെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവന നടത്തുന്ന ആളാണ്. ഇന്നലെ രാത്രി ഇവിടെ വന്നിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇവിടെ വന്ന് രാത്രിയിൽ എന്താണ് സംഭവിച്ചത്, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടായോ എന്ന കാര്യത്തിലൊന്നും ഒരു വ്യക്തതയില്ല. ക്യാമറമാൻ മനോജ് പയ്യന്നൂരിനൊപ്പം ഇംതിയാസ് കരീം, മാതൃഭൂമി ന്യൂസ്, കോഴിക്കോട്.